പക്ഷികളും പേരുകൾ. ചില പക്ഷികൾക്ക് രസകരമായ പേര് എങ്ങനെ ലഭിച്ചു എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഓലഞ്ഞാലി. തെങ്ങോലയിലിരുന്ന് ഊഞ്ഞാലാടുന്ന മനോഹരമായ പക്ഷി. ഈ പക്ഷിക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, ചിലച്ചാട്ടി. ഇവ കൂട്ടത്തോടെ വന്ന് ചില വീടുകളുടെ തെങ്ങോലകളിലിരുന്ന് ചിലച്ചുകൊണ്ടേയിരിക്കും. അതിൽ നിന്നാണ് ചിലച്ചാട്ടി എന്ന പേര് ചില ദേശക്കാർ ഇട്ടുകൊടുത്തത്. കുട്ടുറുവൻ. കുട്രു കുട്രു എന്ന കരച്ചിലാണ് ഈ പക്ഷിക്ക് ഇങ്ങനെയൊരു പേര് കിട്ടാൻ കാരണം. കുളക്കോഴി. കുളക്കോഴികളെ കൂടുതലായും കുളക്കരകളിൽ കാണപ്പെടുന്നു. അതിനാൽ കുളക്കോഴി എന്ന് കിടക്കട്ടെ എന്ന് കരുതിയിരിക്കും. മുളം തത്ത. മുളങ്കൂട്ടങ്ങളിലാണ് ഈ പക്ഷിയെ കൂടുതൽ കാണുന്നത്. തത്തയുടെ നിറത്തോട് സാമ്യവുമുണ്ട്. ചവറ്റലക്കിളി. ചപ്പു ചവറുകളിൽ ചാടി നടന്ന് ഭക്ഷണം തിരയുന്ന പക്ഷി. പൂത്താങ്കീരി എന്ന് മറ്റൊരു വിളിപ്പേരും ഇതിനുണ്ട്. അമ്പലപ്രാവ്. അമ്പലങ്ങളിലും പള്ളികളിലും ഇവയെ ധാരാളമായി കാണുന്നു. ഇലക്കിളി. ഇലയുടെ അതേ നിറമുള്ള ഈ പക്ഷി ഇലകൾക്കിടയിൽ കിടന്ന് ഭക്ഷണം തേടുന്നു. മരം കൊത്തി. ഉളി പോലെയുള്ള കൂർത്ത കടുപ്പമുള്ള കൊക്കുകൾ കൊണ്ട് മരങ്ങളുടെ കേടായ ഭാഗങ്ങൾ കൊത്തിയിളക്കി ഇര തേടുന്ന പക്ഷി. കാക്കത്തമ്പുരാട്ടി. കാക്കയുടെ നിറം എന്നാലോ കാക്കയേക്കാൾ മനോഹരി. അതിനാൽ ഇതിനെ കാക്കത്തമ്പുരാട്ടിയാക്കി പേര്. മറ്റൊരു പേരുകൂടി ഇതിനുണ്ട്, ആനറാഞ്ചി എന്നും ചിലർ ഇതിനെ വിളിക്കും. എന്താണെന്നോ, തന്നെക്കാൾ വലിയ പക്ഷികളെ കൊത്തി ഓടിക്കുന്ന സ്വഭാവമുള്ളതിനാൽ ആനറാഞ്ചി എന്നും ഇതിനെ വിളിക്കുന്നു. മിമിക്രിക്കാരൻ പക്ഷി. മറ്റു ചില ജീവികളുടെ ശബ്ദം അനുകരിക്കുന്നതിൽ ഇവൻ മുന്നിൽ തന്നെ. ചില സമയങ്ങളിൽ പൂച്ച കരയുന്ന ശബ്ദം കേട്ട് നോക്കിയാൽ പൂച്ചയാവില്ല, ഈ പക്ഷിയാകും. തേൻകുരുവി. പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്ന കുരുവിയായതിനാൽ തേൻകുരുവി എന്ന പേര് വന്നു. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, സൂചിമുഖി. സൂചി പോലുള്ള കൊക്ക് കൊണ്ട് പൂക്കളിൽ നിന്ന് തേൻ കുടിക്കുന്നതിനാൽ ആ പേരും കിട്ടി. ഇരട്ടത്തലച്ചി. ഈ പക്ഷിയുടെ തലഭാഗം കണ്ടാൽ രണ്ട് തലയുള്ള പോലെ തോന്നും. അതിനാൽ ഇതിന് ഇരട്ടത്തലച്ചി എന്ന പേര് വീണു. കടൽക്കാക്ക. മനോഹരിയായ ഈ കടൽക്കാക്കയെ കടൽ തീരത്തു മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. അതുതന്നെയാകും ഈ പേരും കിട്ടിയത്.